ഗെയ്സ്, വെൽക്കം ബാക്ക് ടു അവർ ന്യൂ ചാനൽ. നമ്മുടെ ചാനൽ ഇപ്പം 1 വീക്ക് അറൗണ്ട് 2 വീക്സിനടുത്ത് നമ്മൾ വീഡിയോ ഒന്നും ഇടാത്തത്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു 80ഓളം പ്രൊഡക്റ്റ് നമുക്ക് ഡെലിവേർഡ് ആയിട്ടുണ്ട്. നമ്മുടെ കണക്ക് ഏകദേശം അധികം വരും, കുറയാൻ സാധ്യതയില്ല. എന്തായാലും 80ഓളം ഐറ്റംസ് നമുക്ക് ഡെലിവേർഡ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഷോർട്ട് വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു മെഗാ ഡെലിവറി നടത്തുന്നുണ്ട്. ഏകദേശം ഒരു ഡിസംബർ ലാസ്റ്റിൻ്റെ മുന്നേ നമുക്ക് എന്തായാലും മെഗാ ഡെലിവറി നടത്തുന്നുണ്ട്. അറൗണ്ട് 10 ലാക്കിൻ്റെ ഒരു ഡെലിവറിയാണ്. 11 ലാക്ക് ഒരു 18,000ൻ്റെ അൺബോക്സിങ്ങാണ് നമ്മൾ റിവീലിങ്ങാണ് നമ്മൾ ഒരു മെഗാ ഇവൻ്റായിട്ട് വരിക. അപ്പോൾ നിങ്ങൾ എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ നിൽക്കുക. ഞാൻ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്ഡേറ്റ് വരുന്നതാണ്.